ഹായ് കൂട്ടുകാരെ, ആമീസ് ഗ്രൂപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മത്സ്യകൃഷി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും അവരുടെ പഞ്ചായത്തിൻ്റെ കൃഷിഭവനിൽ നിന്നും മീൻ കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലെ കൃഷിഭവനിൽ ചെല്ലുക, അവിടെ വിവരം അറിയിക്കുക, നിങ്ങളുടെ പേര് അവിടെ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ ഓർഡർ അനുസരിച്ച് മാത്രമാണ് ഈ മീൻ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഗൈസ്, അപ്പം നമ്മൾ ഹരിപ്പാട് നിന്നും കൊച്ചി വല്ലാർപാടത്തേക്കാണ് നമ്മളിപ്പം മീൻ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ 40,000 മീൻ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൊച്ചി വല്ലാർപാടത്തേക്ക് പോകുന്നത്. നമ്മൾ ഗിഫ്റ്റ് തിലോപ്പി എന്നറിയപ്പെടുന്ന മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മളിപ്പോൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് 1.5 ഇഞ്ച് സൈസ് വരുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വല്ലാർപാടത്ത് പ്രത്യേകം ബ്രീഡ് ചെയ്യിച്ചെടുത്തേക്കുന്ന മീൻ കുഞ്ഞുങ്ങളാണ്. അത് ഒരു 6 മാസം കൊണ്ട് ഒരു 800-900 ഗ്രാം വരെയും തൂക്കം വെക്കുന്ന മീൻ കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. ഗൈസ്, അപ്പോൾ നമുക്കൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. അവിടെ 30,000 മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം 2 മണി കഴിയും അവിടുത്തെ പാക്കിങ്. 30,000 മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്നിട്ട് ശേഷം മാത്രമേ അവരുടെ ലഞ്ചിന് ശേഷം മാത്രമേ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്യത്തുള്ളൂ. അവർ അപ്പോഴത്തേക്കിനും ഒരു 6-6:30 ആവും മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടത് ഒരു 3:30 കഴിഞ്ഞപ്പോഴാണ്. ഞാനും എൻ്റെ ചങ്ക് ബ്രോ ഷമീമുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 3:30 കഴിഞ്ഞതുകൊണ്ട് അവിടുത്തെ ഓഫീസ് ടൈം എല്ലാം കഴിഞ്ഞിരുന്നു. അവിടെ ഓഫീസിൽ ചോദിച്ചപ്പോഴത്തേക്കിനും വീഡിയോ അലൗഡ് അല്ല. നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് കയറി എങ്ങനെയെങ്കിലും ചോദിച്ച് നമുക്ക് അവിടെ വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് വീഡിയോ അലൗഡ് അല്ലായിരുന്നതുകൊണ്ട് നമുക്ക് അകത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം മീൻ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്കിനും ഓഫീസ് ടൈമിൽ അവരുടെ പെർമിഷനോട് കൂടി തന്നെ അകത്ത് കയറി വീഡിയോ എടുത്ത് എൻ്റെ ഫാം ഫുള്ള് വീഡിയോ എടുത്ത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ വല്ലാർപാടത്തുള്ള ഫാമിലാണ് നിൽക്കുന്നത്. ഈ ഫാം വർക്ക് ചെയ്യുന്നത് നല്ലൊരു ഏരിയയിലാണ്. ഡെയിലി 10,000-20,000-ഓളം കുഞ്ഞുങ്ങളെ ഇവർ ബ്രീഡ് ചെയ്യിച്ചിറക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് ഇവർ ബ്രീഡ് ചെയ്യിച്ചിറക്കുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്യുന്ന പോർഷനാണ്. 1.5 ഇഞ്ച് സൈസുള്ള ഗിഫ്റ്റ് തിലോപ്പി എന്ന് പറയപ്പെടുന്ന മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കളക്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. 40,000 എണ്ണമാണ് നമ്മൾ പഞ്ചായത്തുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ എടുക്കാഞ്ഞത്. ഇപ്പോൾ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയിൽ കൊണ്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 30,000-ഓളം മീൻ കുഞ്ഞുങ്ങളുടെ അവർ പാക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കുള്ള 40,000 മീൻ കുഞ്ഞുങ്ങളെ അവർ പാക്ക് ചെയ്യുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ഫുള്ള് മീനും പാക്ക് ചെയ്ത് വണ്ടിക്കകത്ത് അവർ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഏകദേശം ഒരുപാട് ടൈം ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് ചെന്നിട്ട് വേണം ഹരിപ്പാടുള്ള മത്സ്യകൃഷി ഭവനിൽ ഇതിലെല്ലാം ഏൽപ്പിക്കാൻ. ഗൈസ്, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള നല്ല മീൻ കുഞ്ഞുങ്ങളെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മത്സ്യകൃഷി ഭവനിൽ ചെല്ലുക. അവിടെ ചെന്ന് നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലുള്ള നല്ല മീൻ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തൊരു ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ ആമീസ് ഗ്രൂപ്പിൻ്റെ ഇനി നല്ല നല്ല വീഡിയോസുമായി നമുക്കിനിയും കാണാം.